കൊല്ലം ബീച്ച് ഹോട്ടലിന്റെ പുതിയ ഇനിഷ്യേറ്റീവായ അവരുടെ ബ്ലാക്ക് ഗോൾഡ് കിച്ചന്റെ സ്പെഷ്യൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ബീഫ് കിഴി, ചിക്കൻ കിഴി ഇപ്പൊ എല്ലായിടത്തും കിട്ടും. ഇതൊരു വെറൈറ്റിയാണ്, നെത്തോലി കിഴി, നീണ്ടകര നെത്തോലി കിഴി. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, തക്കാളി, കുരുമുളക്, പിന്നെ തേങ്ങാപ്പാൽ, അതാണ് താരം. ഇതെല്ലാം കൂടി നല്ലൊരു തിക്ക് ഗ്രേവി ആക്കി അതിൽ ലൈറ്റ്ലി ഫ്രൈഡ് ആയിട്ടുള്ള നെത്തോലിയും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. 99 രൂപയാണ് ഇതിന്. ഇത് അവരുടെ ബീഫ് കോക്കനട്ട് പെപ്പർ ഫ്രൈ, തേങ്ങാക്കൊത്തും കറിവേപ്പിലയും വറ്റൽ മുളകും കുരുമുളകിന്റെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള നല്ലപോലെ ചെയ്തെടുത്ത ബീഫ് ഫ്രൈ. അവിടെ പൊറോട്ട ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ലേശം ചോറ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇത് ട്രാവൻകൂർ ചിക്കൻ ഫ്രൈ ആണ്. ഈ ഒരു ഐറ്റം തകർത്തു. ഫ്രൈ ടു പെർഫെക്ഷൻ ആയിരുന്നു. കുരുമുളകിന്റെ ഇമ്പോർട്ടൻസ് എടുത്തറിയിക്കുന്ന പോലെ എല്ലാ ഡിഷസിലും അവർ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മീനിന്റെ ഫ്രഷ്നെസ്സും അതിന്റെ തനതായ രുചിയും റീറ്റെയിൻ ചെയ്തിട്ട് തന്നെ ചെയ്തെടുത്തവർ കരിമീൻ തവ ഫ്രൈയും അടിപൊളി ഐറ്റമാണ്. പക്ഷേ എന്നെ കൂടുതൽ ഡിസപ്പോയിന്റ് ചെയ്തത് അവിടുത്തെ ക്രാബ് മസാലയാണ്. അത് അത്ര പോരായിരുന്നു. മസാല പെർഫെക്റ്റ് ആയിരുന്നു, പക്ഷെ കഴിച്ച ബാക്കി ഐറ്റംസിന് അത്രയും വന്നില്ല. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കും.